ഓഹോ എന്ന് പറഞ്ഞാൽ ഞാൻ മാന്യനല്ല. അതല്ല ഇതില് മാന്യന്മാര് നീ എന്നാ മാന്യനായത്? സൂട്ട് പൊന്നുകെട്ടിലെ മരുവനായപ്പോ നീ മാന്യനായില്ല. കല്യാണോടാ എന്നാടാ ഈ കല്യാണം ഉണ്ടായത്? എടാ ഫോൺ ചെയ്ത് നിന്നെ അവളെ ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് അവളെ കെട്ടാൻ പറ്റുമായിരുന്നാണ്? കെട്ടാൻ പറ്റുമായിരുന്നോന്ന് ഷാജി, നീ എന്തൊക്കെയാ പറയണേ? അതേടാ, ആ റെയ്ഡ് ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് അവളെ കെട്ടാൻ പറ്റുമായിരുന്നു. അതെ, എന്താ ഇവൻ പറഞ്ഞത്? അതവൻ വെള്ളമടിച്ച ഓവറായിട്ട് എന്തൊക്കെയാ പറഞ്ഞു, അത്ര. അതെന്താന്നാ ചോദിച്ചത്? ഒന്നുമില്ലെന്ന്. അത് അവൻ പറയട്ടെ, എന്താന്നറിയാലോ? അറിയാനൊന്നുമില്ല. ഇവൻ പൊന്നുവിനെ ചങ്കിൽ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അത് ഞങ്ങൾക്ക് അറിയാം. എന്താടാ ഇത്? ഇല്ലേ പറയടാ, ഞങ്ങൾ പറഞ്ഞ സത്യമല്ലാന്ന്. കണ്ട, ഇവന് പറയാൻ പറ്റില്ല. ഈ പാവത്തിന് തുറന്നു പറയാൻ ധൈര്യമില്ല. ഷാജി, നീ എന്തൊക്കെയാ പറയണേ? ഞാൻ പറഞ്ഞത് ഇല്ലാത്തതാ. എടാ, നീ വിളിച്ചു പറഞ്ഞ കേട്ടിട്ടില്ലേടാ? സങ്കടം കൊണ്ട് ഞാൻ പോലീസ് വിളിച്ചു പറഞ്ഞു ഹോട്ടലിൽ നിന്ന് പിടിപ്പിച്ചത്. ഷാജി, നീ തോന്നിയ ദിവസം പറയരുത്. അതേടാ, ഞങ്ങളൊക്കെ ഇപ്പൊ നിനക്ക് വെറും തോന്നിയാസികളാ. അതെങ്ങനെ വലിയ സെറ്റപ്പ് അല്ലേ കിട്ടിയത്? ഇനി ഞങ്ങളെയൊന്നും ആവശ്യമില്ലല്ലോ. മോനെ, നീ ഞങ്ങളുടെ പെണ്ണിനെ ചതിച്ച് സ്വന്തമാക്കിയാണല്ലോ. ഈശ്വരനാണ് മനസ്സവാചറിയാത്ത കാര്യങ്ങളാ. നിനക്കൊന്നും അറിയില്ല അല്ലടാ. എനിക്കൊന്നും അറിയില്ല. നിന്നെ ചേട്ടൻ കേട്ടില്ലേ? ചതിച്ചതാ നമ്മുടെ പൊന്നൂനിവൻ. പ്രകാശ, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? നീ മനപ്പൂർ എന്റെ മോളെ ചതിച്ചതാണോ? നീ വിളിച്ചു പറഞ്ഞിട്ടാണോ പോലീസുകാരെ? ഇല്ല, ഒരിക്കലും ഞാൻ അറിഞ്ഞതല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. നിർത്തണം നിന്റെ അമ്മനെ. ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ? ഇപ്പൊ മനസ്സിലായോ? വാസുട്ടാ, വേണ്ടായിരുന്നടാ. എല്ലാരും എതിർത്തപ്പോഴും നിന്റെ സ്വന്തം മകനെ പോലെ കണ്ട ഈ മനുഷ്യനോട് ഇത് വേണ്ടായിരുന്നു. വാസുവേട്ടാ, എന്റെ മോള് എന്റെ മോള് അങ്ങനെ വിളിക്കരുത് എന്നെ. ഒന്നും അറിയാത്ത പാവത്താനെ പോലെ അഭിനയിക്കായിരുന്നു അല്ലേ? ഇങ്ങനെ ഒരു ചതി എന്നോട് തന്നെ വേണമായിരുന്നു പ്രകാശ. എനിക്കൊന്നും അറിയില്ല. ഞാൻ വേണ്ട, ഇനി നീ എന്നങ്ങനെ വിളിക്കരുത്. അറിഞ്ഞോ അറിയാതെയോ എപ്പോഴൊക്കെ ഒരു ഇഷ്ടം തോന്നിയിരുന്നു മനസ്സിൽ. പക്ഷെ ഇപ്പൊ എനിക്ക് വെറുപ്പാ. കാണണ്ട എനിക്ക്. ഞാൻ പറയട്ടെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്കൊന്നും അറിയില്ല. സത്യാവസ്ഥ അറിയാതെ അവനെ തല്ലുവൊന്നും ചെയ്യരുത്. ഇനി എന്തറിയാൻ? രാധാകൃഷ്ണൻ ഇവിടെ വന്ന് ഇങ്ങനൊരു കള്ളം പറയേണ്ട കാര്യം എന്താ? നന്നാമത്തിലടി അവൻ ശാപം കിട്ടിയ ജന്മം. ഏട്ടൻ ഈ പഠിച്ചവട്ടി പോലും എല്ലാം തകർത്തു കളഞ്ഞില്ലടാ. തറവാടിന്റെ മാനം നശിപ്പിക്കാൻ ജനിച്ച സന്തതി. വിളിക്കരുത്. നീ പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നില്ലടാ. ഒരു പെൺകൊച്ചിനെ ചരിച്ച് ഭാര്യയാക്കാൻ എങ്ങനെ ധൈര്യം വന്നവ നിനക്ക്? ഈശ്വരനാണ്, ഞാൻ ഒന്നും അറിഞ്ഞതല്ല. അല്ലെങ്കിലും ഒരിക്കലും നീ ഒന്നും അറിയാറില്ലല്ലോ. ആ പെൺകൊച്ചിന്റെ ശാപം ഏത് ഗംഗയിൽ കുടിച്ചാലും മാറില്ലടാ. ഞാൻ പറഞ്ഞത് സത്യ. ഞാനിതെങ്ങനെ ഒന്ന് വിശ്വസിപ്പിക്ക? നീ പറഞ്ഞ സത്യമാണെങ്കിൽ തെളിയിക്കടാ. എന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ടുവാ. അല്ലാതെ ഈ വീടിന്റെ പടി ചവിട്ടിയാൽ അരിഞ്ഞു കളയും.
സമയാസമയത്ത് ഈ മരുന്ന് കഴിച്ചില്ലേ പിന്നെ എന്താ ഇതുകൊണ്ടൊരു പ്രയോജനം? വെറുതെ അല്ല നിന്റെ അസുഖം മാറാത്തത്. എനിക്കിപ്പോ ഒരു അസുഖവും ഇല്ല. എന്റെ മോനെ കാണാത്ത വിഷമേ ഉള്ളൂ. എനിക്ക് 1 കൊല്ലവും 7 ദിവസമായി. എന്റെ കുട്ടി എവിടെയാണോ, എങ്ങനെ കഴിയണോ ഈശ്വര. വേണ്ട വേണ്ട വേണ്ട, വെപ്രാളപ്പെടുന്ന അസുഖം കൂട്ടണ്ട. ഇരിക്കേ, ഞാൻ പോയി നോക്കിട്ട് വരാം. ആയിരിക്കേ. ഇങ്ങോട്ടിരിക്കാം. ഇരിക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാ. നിയമമോ കോടതിയോ എന്ത് വേണേലും ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാ. ഇനിയും എന്റെ മോളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതാകുന്നത് കണ്ടു നിൽക്കാൻ വയ്യ. അവനിനി വന്നിട്ട് ഒരു വിവാഹമോചനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്നേ ഈ വിവാഹത്തിന് ശ്രീധരനെതിരെ നിന്നതാ, ഞാൻ കേട്ടില്ല. അതെന്റെ തെറ്റ്. ആ തെറ്റ് ഞാൻ തിരുത്താൻ പോവുക. ഞാൻ അവക്ക് വേറൊരു വിവാഹം ഉറപ്പിക്കുക. എനിക്കാകെ ഉള്ളത് അവള് മാത്ര. അവനായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാകാൻ ഇടയാകരുത്. ഇല്ല, എനിക്കുണ്ടൊരു മോള്. നിങ്ങളുടെ മനസ്സ് എനിക്ക് മനസ്സിലാവും. നടക്കട്ടെ. എന്റെ മകനായിട്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവനായിട്ട് ചെയ്ത അപരാധങ്ങൾക്കൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എല്ലാം മംഗളമായി നടക്കട്ടെ. അയാള് പറഞ്ഞതില് എന്താ തെറ്റ്? അയാളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാത്ത ഒരുത്തിന് വേണ്ടി എന്തിനാ ആ കുട്ടിയുടെ ജീവിതം പാഴാക്കുന്നു? എന്തിനാ അതിന്റെ ശാപം കൂടെ നമുക്ക്? വേണ്ട, അതിനെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാവട്ടെ.